ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ മുകളിൽ റബ്ബർമിലൊരു കറ കാണുന്നില്ലേ? അത് അങ്ങനെ പെട്ടെന്ന് എങ്ങനെ പോക്കുക എന്നുള്ളൊരു വിദ്യ കാണിച്ചു തരാം. ഞാൻ ഓഫ് ചെയ്തിട്ടില്ല. ഇത്രയും ഇങ്ങനെ കറ പിടിക്കും കുറച്ച് കഴിയുമ്പോൾ, ഉപയോഗിച്ച് കുറച്ച് കഴിയുമ്പോൾ. പിന്നെ നമ്മളത് നന്നാക്കാൻ ആളെ വിളിച്ച് നന്നാക്കണം. അല്ലെങ്കിൽ ഫ്രിഡ്ജ് മാറ്റണം. ഡോർ അടയാതെ ആവും ഇങ്ങനെ കറ പിടിക്കുമ്പോഴേ. ഈ കറ നമുക്ക് തന്നെ പോക്കാൻ പറ്റുന്ന ഒരു വിദ്യയാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതിനിവിടെ ഞാൻ എടുത്തത് കുറച്ച് സുർക്ക, വിനാഗിരി എന്ന് പറയും, പിന്നെ കുറച്ച് അപ്പക്കാരം, ബേക്കിംഗ് സോഡ, പിന്നെ നാരങ്ങ നീര്, ഇത്തിരി വാഷിംഗ് പൗഡർ, എല്ലാം കൂടി മിക്സ് ചെയ്തതാണ്. ഇത് നമുക്ക് ഈ കറ ഉള്ളിടത്ത് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കാം. ബ്രഷ് ഇട്ടിട്ട് ഇങ്ങനെ ഉരച്ചു കൊടുക്കാം. വെറുതെ എന്തിനാ ആർക്കെങ്കിലും പൈസ കൊടുക്കണത്? ഇപ്പോൾ വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇതിങ്ങനെ കൂടി വരുന്നതനുസരിച്ച് ഡോർ അടയാതെ ആവും. അപ്പം അത് നമ്മൾ വീട്ടിലെ സ്ത്രീകൾ തന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചാൽ ആ കാശ് നമുക്ക് ലാഭിക്കാം. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കണ്ടാ പോകുന്നുണ്ടോ? ഇളകുന്നില്ലേ ശരിക്ക്? പിന്നീട് അതിങ്ങനെ തുണി ഉപയോഗിച്ച് തുടച്ചെടുക്കാം. ഇളക്കി വെച്ചിട്ടുണ്ട് ശരിക്ക്. കണ്ടോ, തുടയ്ക്കുന്നതനുസരിച്ച് ഈ ഇളകിയതൊക്കെ അങ്ങനെ പോരുന്നുണ്ട്. ഇത്രയും വൃത്തിയായി കിട്ടിയില്ലേ? ഇത് നമ്മൾ കേടാന്ന് പറഞ്ഞിട്ട് ഡോർ അടയാണ്ടിരിക്കും ഇങ്ങനെ ആകുമ്പോൾ. അപ്പോഴേ നന്നാക്കാൻ ആളെ വിളിക്കും, അവർ ഊരിക്കൊണ്ടുപോകും. അവരിങ്ങനെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തിരിച്ചിട്ട് കൊണ്ടുത്തരും. പിന്നെ ഇത് ഈ ഇറുക്കിലിൻ്റെ മുകളിലോ, അതായത് ഈ സ്ക്രൂ ഡ്രൈവറാണ് ഞാൻ എടുത്തത്. ചെറിയ ശീല ചുറ്റിയിട്ട് ഇങ്ങനെ ഇടയ്ക്ക് കിട്ടാത്തതൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് എടുത്താൽ മതി. എൻ്റെ ഒരു കയ്യിൽ ഫോണാണ്, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ തട്ടിയെടുക്കുക. അപ്പം ശരിക്ക് നേരത്തെ കണ്ട പോലെ അല്ലല്ലോ, കുറേ അങ്ങ് പോന്നില്ലേ. വെറുതെ കാശ് കളയുന്നത് എന്തിന്? ആർക്കെങ്കിലുമൊക്കെ വെറുതെ നമ്മളെന്തിന് കാശ് കൊടുക്കണത്? ഇത്രയും പണിയുള്ളൂ. ഇത് ഇടയ്ക്ക് നമ്മളിങ്ങനെ തുടച്ചെടുക്കുന്നത് നല്ലതാണ്. നല്ല ക്ലിയറായി കിട്ടും. നേരത്തെ കണ്ട അഴുക്കൊന്നും ഇപ്പം ഇതിൻ്റെ മുകളിലില്ല. എന്താ കുറേ പോന്നു. പിന്നെ ഒരു കളറ് വ്യത്യാസം, അത് വേണമെങ്കിൽ കുറച്ചും കൂടി ശ്രദ്ധിച്ച് ചെയ്താൽ പോകാവുന്നതേ ഉള്ളൂ. പിന്നെ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് കാണണേ. പിന്നെ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഒന്ന് ഷെയർ ചെയ്തേക്കാണ്ടു, ഇഷ്ടപ്പെട്ടെന്ന് തോന്നുകയാണെങ്കിൽ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇതിൽ എന്തൊക്കെയാണ് കൂട്ടുന്നതെന്നുള്ളത്, അതുപോലെയൊക്കെ ചെയ്താൽ മതി.